ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ പാടത്തേക്ക് വന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ ലിറ്റിൽ ബ്രദേഴ്സിൻ്റെ കൂടെ പാടം കാണാനായിട്ട് പോവാണ്. അടിപൊളിയായിട്ടുള്ള പാടമായിരുന്നു, വലിയൊരു പാടമായിരുന്നു. നന്നായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അതിൻ്റെ പാടത്തോട് ചേർന്ന് ചെറിയൊരു തോടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. പാടവരമ്പത്ത് കൂടെ നല്ല ഇളം കാറ്റും കൊണ്ട് നടക്കാൻ നല്ല രസമായിരുന്നു. ചെറുതായിട്ടൊരു പേടി ഉണ്ടായിരുന്നു, വല്ല നീർക്കോളിയൊക്കെ ഇടയിൽ കയറി വരുമെന്ന്. പക്ഷേ അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചെറിയ എൻ്റെ അനിയന്മാരുടെ കൂടെ പോയൊരു കുഞ്ഞ് ട്രിപ്പ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.